Thank you. Donut vena. ഹലോ, അപ്പൊ എല്ലാരും വെൽക്കം ബാക്ക് ടു ലണ്ടൻ ഡയറീസ്. അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയ ഷോപ്പിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് 100-ൽ പരം ഡിസൈനർ ഷോപ്സ് ഒക്കെ ഉള്ളതും കുറേ സ്പോർട്സ് വെയർസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളതും പിന്നെ കുറേ ഫുഡ് ഷോപ്സ് ഒക്കെ ഉള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്കാണ്. അപ്പൊ ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് നിന്ന് ഒരു 10 മിനിറ്റ്സ് ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് മെയിൻ ആയിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ആദ്യം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഇവിടുന്ന് ഐസ്ക്രീം കഴിക്കുക. ഇവിടെ ഒരു സ്പെഷ്യൽ ഐസ്ക്രീം കിട്ടും ഇവിടെ, അത് ചിലപ്പോൾ ഒരു വൈകുന്നേരം നേരത്തെ തീർന്നു പോകുന്നതാണ്. അപ്പൊ നമ്മുടെ ആഗ്രഹപ്രകാരം ഐസ്ക്രീം വണ്ടി അവിടെ തന്നെ ഉണ്ട്, ഇതുവരെ പോയിട്ടില്ല. എന്തായാലും ഇതിലിപ്പോ ഡബിൾ കോൺ ഓപ്ഷൻ ഒക്കെ ഉണ്ട് ഈ ഐസ്ക്രീമിന്. ഇല്ല, വാനിലയുടെ മതി എനിക്ക്. അപ്പൊ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡ്സ് ഏതൊക്കെയാന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, അതെ ഇതിനകത്തെല്ലാം എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. മിസ്റ്റർ ബബിൾ മാഗ്നം, സോ ടു ഫ്രണ്ട്സ് ടുഗദർ വിത്ത് സെയിം ഫ്ലേവർ. നമ്മുടെ നാട്ടില് ഇനി വേറൊരു ടേസ്റ്റ് അല്ലേ, വേറൊരു ടേസ്റ്റ് അല്ലേ ഈ വാനിലയുടെ. ബട്ട് ഇവിടുത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ നാട്ടിൽ വാനിലയുടെ കഴിക്കില്ലായിരുന്നു, ബട്ട് ഇവിടെ കുറച്ച് തിക്കായിട്ട് ക്രീമിയാ അല്ലേ. അത് ഉണ്ടോ ചുറോസ്? മമോസിന്, മമോസ് നമുക്ക് അവിടെ നിന്ന് മേടിക്കാം. ബട്ട് ആ ചുറോസ് കഴിച്ചിട്ടുണ്ടോ? ചുറോസ് നല്ലതായത്. അയ്യോ, ഈ കളറുണ്ടോ? എന്നാ പിന്നെ ഇത് എടുത്താ പോരായിരുന്നോ? ഇത് കാഡ്ബറിയുടെ ഔട്ട്ലെറ്റ് ഷോറൂം, ആ ബോഡി ഷോപ്പ് ഒക്കെ. അത് ക്രീം, ചില സൈസ് സോപ്പ് ഒക്കെ ഉണ്ട് അതിനകത്ത്, ലോഷൻസ്. അപ്പൊ ഇതൊക്കെ നിധിയുടെ ഫേവറേറ്റ് ഏരിയ ആണ്. അവൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഷോപ്പിംഗ് ചെയ്യാൻ വലിയ താല്പര്യമില്ല, ഇങ്ങനെ ഫുഡൊക്കെ മേടിക്കാനാണ് ഇഷ്ടം. പിന്നെ നമുക്ക് വെറൈറ്റി ഫുഡൊക്കെ കാണുമ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ട്. അല്ലല്ലേ, നല്ല ക്രിസ്പി ആയിട്ട്. ഇത് ആക്ച്വലി മുറുക്കല്ല, അന്ന് ഞാൻ ഇതിന്റെ ഒരു റെസിപ്പി നോക്കിയാണ്, വേറെന്തുവാ. ആ നെക്സ്റ്റിന്റെ കുറച്ച് നല്ലതാ, നല്ലതായിരുന്നു. അവിടെ ആ സൈഡിലൊക്കെ കിഡ്സിന്റെ ഉണ്ട്, കിഡ്സിന്റെ നല്ല ഭംഗിയാ കാണാനായിട്ട്. വൈറ്റ് ടീഷർട്ട് ഒക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഇടാനായിട്ട്. ഓ, നല്ല രസമുണ്ട്. ആ കാടിയൻ കൊള്ളാം. അതിനെന്നാ വില? ഇതൊക്കെ 9 pounds ഒക്കെ കാണിക്കുന്നു, പക്ഷെ എല്ലാം ഒന്നും നമുക്ക് ഇഷ്ടപ്പെടുന്ന മോഡലല്ല, ചിലതൊക്കെ ഓക്കെയാണ്. ബ്ലൂവിന്റെ എനിക്കിഷ്ടപ്പെടും. ആ പുറയിലത്തെ ടോപ്പ് അതുപോലെ ഒരു യെല്ലോ ഷെയ്ഡ് എനിക്കുണ്ടായിരുന്നേ,
പക്ഷേ അത് അതിൻ്റെ പാൻറ് കറക്റ്റ് മാച്ച് കിട്ടണില്ല. ഇത് മാർക്ക് ആൻഡ് സ്പെൻസറിൻ്റെ ഔട്ട്ലെറ്റ്. ഉണ്ടോ അത്? ആ ഒരു മോഡല്, അതിൻ്റെ ഒരു ഉടുപ്പ് പോലത്തേത് ഞാൻ നമ്മുടെ മറ്റേ മേമാൻ്റെ കണ്ടായിരുന്നു. ഡ്രസ്സ് പോലത്തേത്, ഈ സെയിം ടൈപ്പ്. പക്ഷെ അത് രസമുണ്ടായിരുന്നു കുറച്ചുകൂടെ നാ കാണാനായിട്ട്. എച്ച്എൻഎമ്മിലും ഉണ്ടായിരുന്നു ആ ഒരു മോഡല്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതെനിക്ക് അത്രയും ആ കൈയുടെ അവിടെ അത്രയും എനിക്ക് സെറ്റ് ആവണില്ല. അതൊരു വല്ലാത്ത മോഡല്. ഇവരുടെ ഫ്രോക്സ് എല്ലാം നല്ലതാ. ഫ്രോക്സും ഉണ്ട്, ഡ്രസ്സ് നല്ല നല്ല കളക്ഷൻ ഉണ്ട് ഇവരുടെ. അപ്പം ഞാൻ മിക്കവാറും ഇവിടെ എടുക്കാറുണ്ട്. അങ്ങനെ കുറേ ഷോപ്പിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി. നമ്മളിപ്പോൾ ആകെ ടയേർഡായിട്ട് ഇവിടെ വന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി രണ്ടുപേരും ഇവിടെ സീറ്റ് പിടിച്ചിട്ടുണ്ട്. നിധി എന്നാ കുടിക്കുന്നേ? മറ്റേ ആ ഡ്രസ് മേടിക്കുകയാണെന്നെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരുന്നു. എനിക്ക് ടോപ്പ് എനിക്ക് എല്ലാം ഒന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. മേടിക്കണമെന്നുണ്ട്, പക്ഷെ അത് 74 pound ആയതുകൊണ്ട് ഞാൻ മേടിക്കാതെ വെച്ചു. അതെ, നല്ല കംഫർട്ടബിൾ ആയിരുന്നു അത് ഇടാനായിട്ട്. ഏതാ പെർഫ്യൂംസ്? ഇവിടുന്ന് പെർഫ്യൂംസ് ആർക്കാ ഇഷ്ടം? ആ ആണോ? അത് ഗൾഫിലല്ലേ? ഞാനങ്ങനെ പെർഫ്യൂം മേടിച്ചിട്ട് പോയില്ല. നമ്മൾ പോയ ലാവണ്ടർ, പക്ഷെ ഇവിടെ നല്ലതായിട്ട് ഫ്ലവർ ആയിട്ടുണ്ട് അല്ലേ. അപ്പോഴാണ് ആ ഒരു ഷെയ്ഡ് വരുന്നത്, നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. അപ്പൊ നമ്മളൊരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെളിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അപ്പൊ അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.